അക്ഷരബ്രഹ്മയോഗം. ചാപ്റ്റർ 8. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 8 പരമപദപ്രാപ്തി, 8ാമത്തെ അധ്യായം പരമപദപ്രാപ്തി. കുറച്ച് ലേറ്റ് ആയിരുന്നു അല്ലെ, അവിടെ സ്റ്റഡി ക്ലാസ് ആയിരുന്നു ഭയങ്കര, അതുകൊണ്ടായിരുന്നു കേട്ടൊന്ന്. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മളിന്ന് പരമപദപ്രാപ്തി 8ാമത്തെ അധ്യായമാണ് എടുക്കാൻ പോകുന്നത്. മുന്നേ നമ്മൾ 7ാമത്തെ അധ്യായം ഇന്നലെ എടുത്തു, ജ്ഞാനവിജ്ഞാന യോഗം, ഭക്തി യോഗത്തിലെ ആദ്യത്തെ അധ്യായം. ഇന്നലെ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ, പുരുഷാവതാരങ്ങളെ കുറിച്ച് കണ്ടു. ഏതൊക്കെയായിരുന്നു? കർണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങള് ഇവരുടെ ആഭിമുഖ്യത്തിലാണ് പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടു. പിന്നെ വേറെ എന്താ പറഞ്ഞത്? പിന്നെ ദുഷ്കൃതികളെ സുഹൃതികളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാനെ ആരാധിക്കുന്ന 4 സുഹൃതികളെ കുറിച്ച് പറഞ്ഞു. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി അല്ലെ. പിന്നെ ഭഗവാൻ 4 കൂട്ടരെ കുറിച്ച് പറഞ്ഞു. നവവിധ ഭക്തിനെ പറ്റി പറഞ്ഞു. നവവിധ ഭക്തി പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? പിന്നെ എല്ലാവർക്കും ഭഗവാനെ അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാനെ മറച്ചു പിടിക്കുന്നു പറഞ്ഞു. ആരാ മറച്ചു പിടിക്കുന്നത്? ബുദ്ധിയില്ലാത്ത അസുര സ്വഭാവത്തിലുള്ളവർക്കൊക്കെ മറച്ചു പിടിക്കുക. ആരാണ്? ഭഗവാന്റെ ഏത് ശക്തിയാ? അന്തരംഗ ശക്തി മായയാണ്, യോഗമായ. ഭഗവാനെ മറച്ചു പിടിക്കുക. പിന്നെ പറഞ്ഞു ഭഗവാൻ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞു. ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണെന്ന് പറഞ്ഞു? ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റും? ദേവന്മാരെ ദേവന്മാരുടെ ലോകത്തിലേക്കാണ് പോകാൻ സാധിക്കുന്നത്. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റും. ഭഗവാന്റെ ലോകത്തിലേക്ക് പോയാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ഈ ജനന മരണങ്ങളൊന്നും ഇല്ലാതിരിക്കുള്ളൂ. ജന്മമൃത്യു ജരാവ്യാധികളൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തണം. ഇവിടെ അങ്ങനെയല്ല എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, എങ്ങനെ മനസ്സിലാക്കിയാലാണ് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നെന്ന് ഭഗവാൻ പറഞ്ഞു. എങ്ങനെയാണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെ നിയന്ത്രണമായ ഭഗവാനാണ് എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ ദൈവമാം സാധി യജ്ഞം വിദുഹു സകാലെ വിദുഹു പ്രയാണകാലേ പീച്ചമാം തേ വിദുർയുക്ത ചേതസഹ എന്നാണ് ലാസ്റ്റ് ശ്ലോകത്തില് പറഞ്ഞു നിർത്തിയത് നമ്മൾ. അങ്ങനെയാണ് നമ്മൾ 7ാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇനി നമ്മൾ 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി, അതാണ് അധ്യായം 8. പരമപദ പ്രാപ്തി എന്ന് വെച്ചാൽ എന്താണ്? പരമപദ പ്രാപ്തി എന്താണ് എന്റെ അർത്ഥം? പരമപദം പ്രാപിക്കാന്ന് വെച്ചാല് ഭഗവാനെ പ്രാപിക്കാം. അതെപ്പോഴാ ചെയ്യാൻ പറ്റാ? ഭൗതിക ശരീരം ഈ ലോകത്ത് നിന്ന് പോകും. ഭഗവാന് തന്നെ മരണസമയത്ത് അല്ലെ മരണം സംഭവിക്കുന്നതാണ്. ഭഗവാന് തന്നെ വിശ്വാസം സ്മരിച്ചുകൊണ്ട് മരിക്കും. അതായത് എപ്പോഴാണ് നമുക്ക് പരമപദ പ്രാപ്തി കിട്ടുക?
മരണത്തിന് ശേഷം. മരണത്തിന് ശേഷം. അപ്പൊ ഈ അധ്യായത്തിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മരണത്തെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. ഈ അധ്യായം അതിനെ കുറിച്ച് അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ആ ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. നോക്കാം, അചഞ്ചല ഭക്തിയോടെ ഭഗവാനെ പ്രാപിക്കുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാന്, ഭക്തിയോടെ ഭഗവാനെ പ്രാപിക്കുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം. അചഞ്ചലമായ ഭക്തി, അതാണ് വേണ്ടത്. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമത്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അധിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്. എന്താ ചോദിക്കുന്ന? ആരോടാ ചോദിക്കുന്നത്? ഹേ പുരുഷോത്തമ എന്നാ പറയുന്നത്. പുരുഷോത്തമ, അതായത് പുരുഷന്മാരിൽ ഉത്തമൻ. അതായത് ഏതൊരു കാര്യവും ചോദിച്ചു കഴിഞ്ഞാൽ ആധികാരികമായിട്ട് ഉത്തരം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തിയോടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. കേവലം ഒരു സുഹൃത്തിനോടല്ല ചോദിക്കുന്നത്, ആ പരമ അധികാരമുള്ള ആ പരമ പുരുഷനോടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പുരുഷോത്തമ എന്നാണ് ഇവിടെ ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത്. എന്താണ് ബ്രഹ്മം? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഫലോദിഷ്ട കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ് എന്നാണ് ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നത്. ഇനിയും ചോദിക്കുകയാണ്, അധിയജ്ഞ കഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഹി. മധുസൂദന, ഭഗവാൻ ഇവിടെ എന്താ വിളിക്കുന്നത്? മധുസൂദന. ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുള്ള സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തില് അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് എങ്ങനെയാണ് മരണവേളയിൽ അങ്ങയെ അറിയാൻ കഴിയുന്നത്? അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്താല് നമ്മൾ പറഞ്ഞു മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും, ഭഗവാന്റെ അടുത്ത് പോവാൻ സാധിക്കും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് മരണസമയത്ത് അങ്ങയെ എങ്ങനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അറിയാൻ കഴിയും? ഇത്രയും കാര്യങ്ങളാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സഞ്ചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവത്രേ ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ആ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഭഗവാൻ പറയാണ്, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അതായത് അവിനാശി, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവാണ് എന്ത്? ബ്രഹ്മം. ഇപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് ആത്മാവിനെ പറയുന്ന വേറൊരു പേരാണ് എന്ത്? ബ്രഹ്മം. ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവിനെ, അപ്പൊ ഒരിക്കലും നശിക്കാത്ത ആത്മാവിനെ, ജീവാത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ഈ ജീവാത്മാവിന്റെ സ്വഭാവത്തെ എന്ത് പറയുന്നു? അധ്യാത്മം എന്ന് പറയുന്നു. അപ്പൊ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ നമ്മൾ എന്ത് പറയും? അധ്യാത്മം എന്ന് പറയുന്നു. ഈ ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ട ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, അല്ലെങ്കിൽ ആ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെ എന്ത് പറയും? കാമ്യകർമ്മങ്ങൾ എന്ന് പറയും. അപ്പൊ 3 കാര്യം നമ്മൾ പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാവ് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികള്, അല്ലെങ്കിൽ ആ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കള് ആ ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങള്, അതല്ലെങ്കിൽ ആ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു.
ഇനി അടുത്തതിൽ പറയാണ് അതിഭൂതം ക്ഷരോ ഭാവ പുരുഷാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാമൃതം വരാം. ശരീരം കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയല് പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും സകല ജീവി ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ പറയുന്നത് ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയാണെന്ത്? അതിഭൂതം എന്ന് വെച്ചാല് ഈ മാറിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. അതായത് പ്രത്യക്ഷ പ്രപഞ്ചത്തെ അല്ലെങ്കിൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഭൗതിക പ്രകൃതിയെയാണ് അതിഭൂതം എന്ന് പറയുന്നത്. പിന്നെ സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപത്തെ എന്ത് പറയും? അതിദൈവം എന്ന് പറയും. അതായത് എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ ആ വിശ്വരൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ശരീരത്തെയും ചതുർഭുജ രൂപത്തില് വാണരുള്ളുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനെയാണ് എന്ത് പറയുന്നത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഇവിടെ 3 കാര്യങ്ങൾ കൂടി പഠിച്ചു. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതി അതിഭൂതം, സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം, സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാൻ അതിയജ്ഞൻ. 3 കാര്യങ്ങള്. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു, സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഭഗവാനെയാണ് എന്ത് പറയുന്നത്? അതിയജ്ഞൻ എന്നറിയപ്പെടുന്നത്. മനസ്സിലായോ? ഇനി അടുത്തത് പറയണ എന്താണ്? അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താകളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ പ്രാപിക്കുമെന്നതിൽ സംശയമില്ല. അപ്പൊ മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ആരാണോ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് ഉടനെ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ആരാണോ കൃഷ്ണാവബോധത്തോടെ ദേഹം വെടിയുന്നത് അവർക്ക് എന്ത് സാധിക്കും? ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പോ സ്മരണയോടെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ദേഹത്യാഗം ചെയ്യുന്നവർ അല്ലെങ്കിൽ ശരീരം വെടിയുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ എങ്ങനെയുള്ളവനാണ്? പരമപാവനനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ സ്മരിക്കുന്നവരും കൃഷ്ണാവബോധത്തോടെ നിരന്തരം ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവരും എങ്ങനെയുള്ളവരായിരിക്കും? പരമപാവനരായിരിക്കും. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവന് പവിത്രത ഇല്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അപ്പൊ ഭക്തിപൂർവം ഭഗവാനെ സേവിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? പവിത്രത ഉണ്ടാകുന്നത്. ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കാത്തവർക്ക് കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ജീവാത്മാവിന് പവിത്രത ഉണ്ടാവില്ല, കൃഷ്ണന്റെ സ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ ഒരു വ്യക്തി എന്ത് പരിശീലിക്കണം? കൃഷ്ണാവബോധം പരിശീലിക്കണം. അപ്പൊ നിര്യാണവേളയിൽ മരണസമയത്ത് നമുക്ക് വിജയം കൈവരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ്. ആ സമയത്ത് മാത്രം നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കായില്ല.
ആദ്യമേ തന്നെ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ നമ്മൾ ചെയ്തു പോന്നാലേ നമുക്ക് ആ സമയത്ത് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് മന്ത്രം ഉരുവിട്ടുകൊണ്ടിരുന്നാലാണ് നമുക്ക് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ എങ്ങനെയായിരിക്കണം? നമ്മള് വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്തോടുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പലതരത്തിലും വിഘ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ നമ്മൾ എന്ത് വേണം? ഇതെല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ ഭഗവാന്റെ നാമജപം തുടരുക തന്നെ വേണം. ഇതുവരെ നമ്മൾ ജപിക്കാൻ ചെയ്തിട്ടില്ല. നമ്മൾ ജപിക്കാൻ തുടങ്ങുമ്പോ നമ്മൾ പോലും അറിയാത്ത രീതിയിൽ നമുക്ക് തടസ്സങ്ങൾ വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ സഹിച്ചുകൊണ്ട് നമ്മൾ ജപം തുടർന്നുകൊണ്ട് പോകണം. എന്നാൽ മാത്രമാണ് നമുക്ക് ജീവിതത്തിന്റെ അവസാനം ഈ കൃഷ്ണാവബോധത്തിന്റെ പ്രയോജനം അനുഭവപ്പെടുന്നത്. അപ്പൊ നാമജപമാണ് ഇതിന്റെ നമ്മളെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്താണ്? കൃഷ്ണാവബോധത്തിൽ ആദ്യത്തെ സ്റ്റെപ്പ് നാമജപം. നാമജപത്തിലൂടെയാണ് നമ്മൾ പതുക്കെ പിച്ച വെച്ച് നമ്മൾ കയറി പോകുന്നത്. നാമജപം എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ ചെയ്യുക തന്നെ വേണം. സഹിച്ചുകൊണ്ട്, സഹനശക്തി ഉണ്ടാവണം എന്നാ പറഞ്ഞ. വിഘ്നങ്ങൾ വന്നാലും സഹിച്ചുകൊണ്ട് നമ്മളത് തുടരുക തന്നെ വേണം. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പോ മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണോ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായിട്ടും എന്താവും? അതിനെ പ്രാപിക്കും. അപ്പൊ മരണസമയത്ത് എന്താണോ ഒരു വ്യക്തി സ്മരിക്കുന്നത്, അയാൾ എന്തായിട്ട് മാറും? അതിനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പാദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. അപ്പൊ മരണസമയത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് പറയുന്നത്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ശരീരം വെടിയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? അതീന്ദ്രിയമായ ഭഗവത് പാദം പോകാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്ക് ആ അവസ്ഥയിലെത്താൻ സാധിക്കില്ല. ഈ ജന്മത്തിൽ സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിൽ ഭഗവത് സ്മരണ ഉദിക്കും. അപ്പോ ഈ ജന്മത്തിൽ തന്നെ നമ്മൾ സ്വാത്വിക ഭാവത്തോടെ ജീവിക്കുക, നിരന്തരം ഭഗവാനെ സ്മരിക്കുക, അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? അന്ത്യവേളയിലും ഭഗവാന്റെ സ്മരണ ഉണ്ടാകും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയമായ ഭാവത്തെ പോകുന്നതിന് നമുക്ക് എന്താ ആവശ്യമാണ്? കൃഷ്ണസ്മരണ അത്യാവശ്യമാണ്. മരണസമയത്ത് ഭഗവാനെ സ്മരിക്കാൻ നമുക്ക് സാധിക്കണം. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. അപ്പൊ ആധ്യാത്മികമായിട്ട് അടുത്ത ജന്മത്തില് എങ്ങനെയുള്ളവർക്ക് കിട്ടുന്നത്? ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമ്മൾ ഈ ജീവിതം ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അടുത്ത ജന്മം എടുക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഭൗതിക ദേഹമല്ല കിട്ടുന്നത്, ആധ്യാത്മിക ദേഹമായിരിക്കും കിട്ടുന്നത്. അപ്പൊ ആധ്യാത്മിക ദേഹം കിട്ടണമെങ്കിൽ നമ്മൾ എവിടെയായിരിക്കണം? ആധ്യാത്മിക ലോകത്തായിരിക്കണം. ഭൗതിക ലോകത്തിൽ ഭൗതിക ദേഹവും ആധ്യാത്മിക ലോകത്ത് ആധ്യാത്മിക ദേഹമായിരിക്കും. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമാണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുതകുന്ന ഉത്തമമായ മാർഗം. അപ്പോൾ പറയുന്നത് നാമജപം മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഒരു ഉത്തമമായ മാർഗം ഏതാണ്? നാമജപം. ഈ നാമജപമാണ് മരണസമയത്ത് നമ്മുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാനുള്ള ഉത്തമമായ ഒരു മാർഗമായിട്ട് പറയുന്നത് എന്ത് തന്നെയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനിയൊരു കഥ പറയാൻ ഇവിടെ.
ഭരത മഹാരാജാവിന്റെ കഥ പറയാണ്. ഭരത മഹാരാജാവ് നല്ല ശ്രേഷ്ഠനായ ഐശ്വര്യ ഉള്ള എല്ലാ തരത്തിലുള്ള സമൃദ്ധിയും ഐശ്വര്യങ്ങളൊക്കെ ഉള്ള ഒരു രാജാവായിരുന്നു. ഇത്രയും ശ്രേഷ്ഠനായ ഒരു രാജാവാണ്. മറ്റുള്ളവർക്ക് കണ്ട അസൂയ തോന്നാവുന്ന രീതിയിലുള്ള സൗകര്യങ്ങളും എല്ലാ രീതിയിലും ഉള്ള ഒരു രാജാവായിരുന്നു ആര്? ഭരത മഹാരാജാവ്. അദ്ദേഹത്തിന്റെ രാജ്യഭരണം എല്ലാം ഉപേക്ഷിച്ച്, രാജ്യം ഭാരവും എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം എന്തിലേക്ക് കടക്കാണ്? ഭഗവാന്റെ സേവനം, ഇനിയുള്ള തന്റെ ജീവിതം ഭഗവത് സേവനം ചെയ്ത് ജീവിക്കാനായിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോകാണ്. അപ്പൊ എല്ലാതും ഉപേക്ഷിച്ചു. മറ്റുള്ളവര് അസൂയപ്പെടാവുന്ന രീതിയിലുള്ള സൗഭാഗ്യങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടാണ് അദ്ദേഹം എവിടേക്ക് പോകുന്നത്? വനത്തിൽ പോകുന്നത്. അവിടെ ഒരു ആശ്രമത്തില് അദ്ദേഹം ജീവിക്കാണ്. അങ്ങനെ ആശ്രമത്തിൽ ജീവിക്കും. അദ്ദേഹം എന്താണ്? ഭഗവാന്റെ സേവനം, അതിനപ്പുറം അദ്ദേഹത്തിന് ഒന്നുമില്ല. അങ്ങനെ മറ്റുള്ള ആശ്രമത്തിലുള്ള ഋഷിമാരോടൊപ്പം അദ്ദേഹം ഭഗവാൻ സേവനങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് പോകുകയാണ്. അങ്ങനെ ഒരു ദിവസം തടാകത്തില് പ്രഭാത കൃത്യങ്ങൾക്ക് വേണ്ടി പോകുന്ന സമയത്ത് അവിടെ ഒരു പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു മാൻ ആ തടാകത്തിന്റെ ഇടയ്ക്ക് ഓടി വരാണ്. പേടിച്ചരണ്ട് ഓടി വരാണ് ആ മാൻ. അപ്പൊ പിന്നാലെ തന്നെ ഒരു സിംഹത്തിന്റെ ഗർജനവും കേട്ടു. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായി ആ സിംഹത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ് ഈ മാനെന്ന്. പക്ഷെ അത് വളരെ അവശതയായിരുന്നു. അത് നീന്തി അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അതിന് സാധിക്കുന്നില്ല. അത്രയും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ആ മാൻ. അങ്ങനെ അത് പെട്ടെന്ന് തന്നെ ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്തത് ചത്തുപോയി. ആ മാൻ ചത്തുപോയി. അപ്പൊ ഈ ഭരത മഹാരാജാവിന് ഈ മാൻകുട്ടിയെ അവിടെ ഉപേക്ഷിച്ച് പോരാനായിട്ട് മനസ്സ് വന്നില്ല. അപ്പൊ അദ്ദേഹം തിരിച്ച് തടാകത്തിൽ നിന്ന് തിരിച്ച് ആശ്രമത്തിലേക്ക് പോയപ്പോ എന്ത് ചെയ്തു? ആ മാൻകുട്ടിയെ കൂടെ കൂട്ടി. അങ്ങനെ ഇദ്ദേഹം ആ മാൻകുട്ടിയെ കൂട്ടിയാണ് എവിടേക്ക് ചെല്ലുന്നത്? ആശ്രമത്തിലേക്ക് ചെല്ലുന്നത്. പിറ്റേ ദിവസം തൊട്ട് അദ്ദേഹത്തിന്റെ ശ്രദ്ധ മുഴുവൻ ആരിലായി? ഈ മാൻകുട്ടിയിലായി. അദ്ദേഹം ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങളും, യാഗം, ഇതൊക്കെ ചെയ്തതൊക്കെ വിട്ടു. അദ്ദേഹത്തിന് എന്ത് മാത്രമുള്ള രാവിലെ തൊട്ട് ജോലി? ഈ മാൻകുട്ടിയെ ശുശ്രൂഷിക്കുക. ഈ മാൻകുട്ടിക്ക് എന്തൊക്കെ വേണം? ഭക്ഷണം വേണം, അല്ലെങ്കിൽ പാല് വേണം, അതിനെന്തൊക്കെ വേണോ അതിന് പിന്നാലെ മാത്രമേ ആരുടെ ശ്രദ്ധ? ഈ രാജാവിന്റെ ശ്രദ്ധ. ഇദ്ദേഹം രാജകൊട്ടാരം വിട്ട് എല്ലാ സൗകര്യങ്ങളും ഭാര്യയും മക്കളെയും എല്ലാവരും ഉപേക്ഷിച്ച് വന്നതാണ് ഭഗവാന്റെ സേവനം മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള രാജാവിന് എന്തായിട്ട് മാറിയപ്പോ? എല്ലാ സമയവും ഈ മാനിനെ ശുശ്രൂഷിക്കാനായിട്ട് മാറി. വേറെ എല്ലാതും അദ്ദേഹം വേണ്ട വിട്ടു, ഓർമ്മയില്ല. അങ്ങനെ മാൻകുട്ടിയാണെങ്കിലോ വലുതായി ഈ മാൻകുട്ടി ഇവിടെ ഇരിക്കില്ല. അതെവിടേക്ക് പോകും? കാട്ടിലേക്ക് പോകും. ചിലപ്പോ വരും, കാണാതാകും. അങ്ങനെ. അപ്പൊ ഈ രാജാവ് എന്താണ് ഇതിനെ കാണാതെ ഒരു ദിവസം വരാതെ കണ്ടപ്പോ അന്വേഷിച്ച് പോകാണ് കാട്ടിലേക്ക്. അങ്ങനെ രാജാവ് അവിടെ ഒരു കുഴിയില് തട്ടി വീണ് രാജാവ് മരിക്കുകയാണ്. ആ മരിക്കുന്ന സമയത്തും ഈ രാജാവ് ആരെ വിളിക്കുന്നത്? ഈ മാൻകുട്ടിയാണ് വിളിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അടുത്ത ജന്മം ആരായിട്ട് മാറണം? രാജാവ് മാനായിട്ട് ജന്മം എടുത്തു. പക്ഷെ ഈ രാജാവ് കുറെ കർമ്മങ്ങൾ, നല്ല പ്രവർത്തികൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ രാജാവിന് എന്തറിയാം? തന്റെ പൂർവ്വജന്മത്തിലെ അവസ്ഥ എന്താന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആർക്കുണ്ടായിരുന്നു? ഈ മാനായിട്ട് ജന്മം എടുത്തപ്പോ ഈ മാനിനുണ്ടായിരുന്നു, രാജാവിന്റെ രണ്ടാമത്തെ ജന്മത്തില്. അപ്പൊ ഈ മാനിന് മനസ്സിലായി തനിക്ക് വന്ന തെറ്റ് എവിടെയാണെന്നുള്ളത്. അങ്ങനെ ഈ മാൻ ഈ ആശ്രമത്തിലേക്ക് തിരിച്ചു വന്ന് അവിടെ നിന്ന് ആശ്രമത്തിലുള്ള സന്യാസിമാര്, മറ്റുള്ള ഋഷിമാര് ചെയ്യുന്നത് നോക്കി അവിടെ കഴിച്ചുകൂടാണ്. ആ മാൻ അവിടെ കഴിച്ചുകൂടാണ്. അതിനുശേഷം പിന്നെ ഈ മാനും മരിച്ചു ചത്തുപോയപ്പോ അടുത്തൊരു ജന്മം ഈ മാനിന് ആരുടെ കിട്ടാണ്? വീണ്ടും ജഡഭരതനായിട്ട് വീണ്ടും ജന്മം എടുക്കാണ്. വീണ്ടും അടുത്തതൊരു മനുഷ്യജന്മം കിട്ടാണ്. പക്ഷെ അറിയാം എന്താണ്? പൂർവ്വജന്മത്തിൽ തനിക്കുണ്ടായിരുന്ന പ്രശ്നം എവിടെയായിരുന്നു? താൻ വീണ്ടും അറ്റാച്ച്മെന്റ്, ആ മാനിനോടുണ്ടായിരുന്ന അറ്റാച്ച്മെന്റും മരണസമയത്ത് അതിനെക്കുറിച്ച് ചിന്തിച്ചതൊക്കെയാണ് തന്റെ എന്തിനു തടസ്സം വന്നത്? സാക്ഷാത്കാരം നേടാനായിട്ട്, ആത്മസാക്ഷാത്കാരത്തിന് തടസ്സം വന്നെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഈ ഭരത മഹാരാജാവിന്റെ മൂന്നാമത്തെ ജന്മത്തിൽ അദ്ദേഹം ബധിരനും മൂകനുമായിട്ട് അഭിനയിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു ഭൗതികമായിട്ടുള്ള യാതൊരു ബന്ധവും ഇല്ലാതെ അങ്ങനെ അദ്ദേഹം സാക്ഷാത്കാരം നേടി പോവാണ് ചെയ്യുന്നത്, മോക്ഷം നേടി പോവാണ് ചെയ്യുന്നത്. അപ്പോ മരണസമയത്ത് നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? നമ്മൾ അതായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുക്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈഷ്യസ്യ സംശയ. അതിനാൽ അർജുന, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ എപ്പോഴും ഓർമ്മിക്കണം. അതോടൊപ്പം തന്നെ നിന്റെ നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. ആ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികളിൽ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അർജുനനോട് പറയാണ്, അതുകൊണ്ട് നീ എപ്പോഴും എന്നെ ഓർക്കണം. ഏത് രൂപത്തില്? ശ്രീകൃഷ്ണ രൂപത്തിലാണ് നീ എന്നെ എപ്പോഴും ഓർക്കേണ്ടത്. അതോടൊപ്പം നീ എന്ത് ചെയ്യാൻ വേണം? നിന്റെ നിയത കർമ്മങ്ങള്, നിനക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങള് നീ ചെയ്യാൻ വേണം.
ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ ഓർക്കണം. നിനക്ക് പറഞ്ഞിരിക്കുന്ന, നിനക്ക് വിധിച്ചിട്ടുള്ള നിന്റെ നിയത കർമ്മങ്ങൾ, അർജുനന്റെ നിയത കർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളത്. അത് നീ നിർവഹിക്കുകയും ചെയ്യുക. അപ്പൊ സ്വന്തം കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ടും നിന്റെ മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ചും ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ലെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഏത് രൂപത്തിലാണ് ഭഗവാൻ ആരാധിക്കാൻ പറഞ്ഞത്, ഓർമ്മിക്കാൻ പറഞ്ഞത്? ശ്രീകൃഷ്ണ രൂപത്തിൽ ഓർമ്മിക്കണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിയത കർമ്മങ്ങൾ ചെയ്യാൻ വേണം. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. ഇത് അർജുനന് മാത്രം ഭഗവാൻ കൊടുത്ത ഉപദേശമല്ല, നമുക്ക് എല്ലാവർക്കും ഭഗവാൻ തന്നിരിക്കുന്ന ഉപദേശമാണിത്. ഭഗവാനെ ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാൻ എപ്പോഴും സ്മരിക്കണം. ഒപ്പം തന്നെ നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിരിക്കുന്ന നിയത കർമ്മങ്ങൾ എന്താണോ അത് നമ്മൾ ചെയ്യാൻ വേണം. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ ഭഗവാൻ ആരെയും എന്ത് പറയുന്നില്ല? ചെയ്യേണ്ട കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഭഗവാൻ ആരോടും പറയുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണം പുലർത്തുകയും ചെയ്യാം. അപ്പൊ നമ്മൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള പ്രവർത്തികൾ നമ്മൾ ചെയ്യാൻ വേണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ സ്മരണ പുലർത്തുകയും വേണം. അപ്പൊ നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള നിയത കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. ഒപ്പം നമ്മൾ ഭഗവാന്റെ സ്മരണ പുലർത്തുകയും വേണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട്. ഇത് ജീവന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ നമുക്ക് എന്താ പ്രത്യേകത? നവവിധ ഭക്തിയിലെ 3 കാര്യങ്ങൾ ഒറ്റയടിക്ക് നമുക്ക് കിട്ടാണ്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, സ്മരണം. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നു, കീർത്തിക്കുന്നു, സ്മരിക്കുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമ്പോ ഭഗവാനെ നമ്മള് ശ്രവിക്കുന്നുണ്ട്, മന്ത്രം ശ്രവിക്കുന്നു, ഭഗവാനെ കീർത്തിക്കുന്നു, ഭഗവാനെ സ്മരിക്കുന്നു. അപ്പൊ ഇത് 3 നമുക്ക് ഒറ്റയടിക്ക്, നവവിധ ഭക്തിയിലെ 3 കാര്യങ്ങളാണ് നമുക്ക് ഒറ്റയടിക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് എന്ത് ഗുണം ഉണ്ടാക്കും? ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. അപ്പൊ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനസ്സും ബുദ്ധിയും ഒക്കെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും എന്ത് സാധിക്കും? ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് സാധിക്കും. മാത്രമല്ല പരമമായ ഭഗവത് ലോകത്തിലേക്ക്, ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനും സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലണം. ഒപ്പം തന്നെ നമുക്ക് പറഞ്ഞിരിക്കുന്ന നിയത കർമ്മങ്ങള് നമ്മൾ അനുഷ്ഠിക്കാൻ വേണം. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ, ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാണോ ധ്യാനിക്കുന്നത്, ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത് ആരാണോ, അങ്ങനെയുള്ളവർക്ക് നിശ്ചയമായിട്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നത്. എങ്ങനെയാണ് ഭഗവാനെ സ്മരിക്കേണ്ടതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കവീം പുരാണ മനുശാസിതാര മനോരണീയാം സമനുസ്മരേത്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യ രൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടെ. അപ്പൊ ഭഗവാൻ എങ്ങനെ ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനും ആദിപുരുഷനാണ് ഭഗവാൻ, സർവനിയന്താവാണ് ഭഗവാൻ, എല്ലാറ്റിന്റെയും നിയന്താവാണ്. നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അണുവിനേക്കാൾ ചെറുതും, അണു ആത്മാവിനേക്കാളും ചെറുതാണ് ആര്? ഭഗവാൻ. സകലതിന്റെയും പരിപാലകൻ, എല്ലാറ്റിനെയും പരിപാലിക്കുന്നവനാണ് ഭഗവാൻ. ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനാണ്, നമ്മുടെ ഭൗതികമായ അനുമാനങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. അചിന്യ രൂപനാണ് ഭഗവാൻ, നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഭഗവാന്റെ രൂപം. ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. പിന്നെ ആദിത്യ തേജസ്വി, ആദിത്യന്റെ സൂര്യനേക്കാളും തേജസ്സുള്ള, സൂര്യ തേജസ്വി ആയിട്ടുള്ള വ്യക്തി എന്ന നിലയിലാണ് ആരെ ആരാധിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പൊ ഭഗവാൻ ഇവിടെ ഒരു വ്യക്തിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്. അങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ആര്?
ഭഗവാൻ എന്നാണ് പറയുന്നത്. ഈ എല്ലാ ദേവി ദേവതമാരും എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? ഏതു സമയത്തും ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാനെ ധ്യാനിക്കുന്നവർ തന്നെയാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവാശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇപ്പൊ എങ്ങനെ പറയണത്? ഇനി മരണസമയത്ത് ഇതിപ്പോ യോഗാനിഷ്ഠനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ആ വ്യക്തിക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ആ വ്യക്തി ഭഗവാനെ പ്രാപിക്കുന്നതെന്ന് പറയാണ്. അതായത് മരണവേളയിൽ ഭക്തിപൂർവ്വം ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയുന്നതാണ്. യോഗ ചെയ്യുന്ന ആ യോഗയുടെ പരമകാഷ്ഠയിൽ എത്തുന്ന വ്യക്തികള് എങ്ങനെയാണ്? യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോട് കൂടി എന്ത് വേണം? ഭ്രൂമധ്യത്തില് പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട്, നമ്മുടെ 2 ഭ്രൂമധ്യം, പുരികത്തിന്റെ നടുക്കുള്ള സ്ഥലം, അവിടെ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിക്കുന്നവർക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് ചില സമയങ്ങള് നമുക്കറിയാം, ഇന്ന സമയത്ത് ഭഗവാൻ ശരീരം വെടിയണമെന്ന് ആഗ്രഹിക്കുന്ന യോഗാനിഷ്ഠ പൂണ്ട വ്യക്തികളൊക്കെ എന്താ ചെയ്യുന്നത്? അവർക്ക് ഇഷ്ടമുള്ള ഒരു സമയത്ത്, അവർക്ക് ഏത് സമയത്താണ് അവർ ആഗ്രഹിക്കുന്നത്, അവർക്ക് ആഗ്രഹിക്കുന്ന സമയത്ത് അവർക്ക് ശരീരം വെടിയാനായിട്ട് സാധിക്കും. അപ്പോ ഭ്രൂമധ്യത്തില് പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് ശരീരം വെടിഞ്ഞുകൊണ്ട് അവർക്ക് പരമപുരുഷനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠനെ ഞാൻ സുപ്രാപ്യനാണ്. അപ്പോ അർജുനനോട് പറയാണ്, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം, നിരന്തരമായിട്ടുള്ള ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടുകൂടി എന്നെ എപ്പോഴും സ്മരിക്കുന്ന ആ യോഗാനിഷ്ഠന് ഞാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സുപ്രാപ്യനായിരിക്കും. എപ്പോഴും ഞാൻ പ്രാപ്യനായിരിക്കും. നിരന്തരം ഭക്തിയുത സേവനം ചെയ്തുകൊണ്ട് സ്ഥിരചിത്തതയോടുകൂടി ഭഗവാനെ സ്മരിക്കുന്ന ആ യോഗാനിഷ്ഠന് ഞാൻ എപ്പോഴും സുപ്രാപ്യനായിരിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി എന്താ പറയുന്നത്? മാമുപേത്യ പുനർജന്മ ദുഃഖാലയം ശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധി പരമം ഗതഃ. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ഇനി ഭഗവാൻ പറയാണ്, ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയവരായതുകൊണ്ട്, പരിപൂർണത നേടുമ്പോ അവർക്ക് പിന്നെ എന്ത് വരില്ല? ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ഏതാണ് ഈ ലോകം? ദുഃഖപൂർണം അസ്ഥിരമായ ലോകം എന്ന് പറയുന്നത് ഏത് ലോകത്തെയാണ്? ഈ ഭൗതിക ലോകത്തെയാണ് എന്ത് പറയണത്? ഭൗതിക ലോകം ദുഃഖപൂർണമാണ്, അസ്ഥിരമായിട്ടുള്ളതാണ്, ശാശ്വതമായിട്ടുള്ളതല്ല, നശിച്ചു പോകുന്ന ലോകമാണിത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത്. ആ ഭഗവാനെ പ്രാപിച്ചവർ, ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവര് ഈ ദുഃഖം നിറഞ്ഞ് അസ്ഥിരമായി ലോകത്തിലേക്ക് പിന്നെ തിരിച്ചു വരുന്നില്ല എന്നാണ് പറയുന്നത്. പരിപൂർണം നേടിയിട്ടുള്ളവര് ദുഃഖം നിറഞ്ഞ് അസ്ഥിരമായി ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖപൂർണമാണ്, അസ്ഥിരമാണെന്ന് ഭഗവാൻ പറയുന്നു. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യർത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോന്നും ജനന മരണ ചക്രങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മമെടുക്കേണ്ടത് വരുന്നില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തില് സർവോന്നതമായ ഗ്രഹം, ഭൗതിക ലോകത്തിൽ ഏറ്റവും ഉന്നതമായ ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്ന് പറയും. ബ്രഹ്മാവിന്റെ ലോകമാണ് ഭൗതിക ലോകത്തിൽ. ഇന്നലെ നമ്മൾ കണ്ടു, ഭൗതിക ലോകത്തിൽ 14 ലോകങ്ങളില് ഏറ്റവും മുകളിലാണ് ഏത് വരുന്നത്? ബ്രഹ്മലോകം വരുന്നത്, അല്ലെങ്കിൽ സത്യലോകം എന്നും പറയും അതിനെ വരുന്നത്. അതില് ഏറ്റവും മുകളിലുള്ള ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം മുതല് ഏറ്റവും താഴെ വരുന്ന ലോകങ്ങള്, അധമ ലോകങ്ങള്, അതുവരെ എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. അപ്പൊ ബ്രഹ്മാവിനും എന്തുണ്ട്? മരണമുണ്ട്. നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും മുകളില് ബ്രഹ്മലോകം തൊട്ട് അധമമായ ലോകങ്ങൾ വരെ
ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണെന്ന് ഭഗവാൻ പറയാണ്. ആ ബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന എന്നാ പറഞ്ഞ. അപ്പൊ എല്ലാവർക്കും എന്തുണ്ട്? ഈ ബ്രഹ്മലോകത്തിലുള്ള എല്ലാവർക്കും ജനന മരണങ്ങളുണ്ട്. അപ്പൊ ബ്രഹ്മാവിന് പോലും എന്തുണ്ട്? മരണമുണ്ട്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഭഗവാന്റെ ആ പരമപദത്തിൽ എത്തിയവർക്ക് പിന്നെന്തുണ്ടാവില്ല? ജനന മരണം ഉണ്ടാവില്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ 27-14 ലോകത്തിൽ എവിടെ ജന്മം എടുത്താലും നമുക്ക് എന്തുണ്ട്? ജനന മരണങ്ങൾ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ദുരിതം നിറഞ്ഞ സ്ഥലങ്ങളാണെന്ന് പറഞ്ഞത്, ദുരിതപൂർണമായ സ്ഥലമാണ് ഇതെല്ലാം. ഇനി ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറഞ്ഞതാണ്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതിം യപ്രാപ്യന നിവർത്തന്തെ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. ഈ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറയാണ്. എന്താണ്? വേദാന്തികൾ എങ്ങനെ പറയണത്? അതിനെ അവ്യക്തം എന്ന് വിശേഷിപ്പിക്കുന്നത്, അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നത്, പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നത്, പിന്നെ ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതുമാണ് എന്ത്? ഭഗവാന്റെ ധാമം. അപ്പൊ വേദാന്തികൾ അതിനെ കുറിച്ച് എന്താ പറയണത്? വേദം അറിയുന്നവരൊക്കെ അതിനെ അവ്യക്തമായിട്ടുള്ളതായിട്ട് പറയണം. അവ്യക്തമാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല, അക്ഷയമായിട്ടുള്ളതാണത്, ക്ഷയിക്കാത്തതാണത്, അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ പരമമായ പ്രാപ്യസ്ഥാനമാണത്, പരമമായ പ്രാപ്യസ്ഥാനമായിട്ടാണ് അത് അറിയപ്പെടുന്നത്. പിന്നെ ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ പരമമായ ധാമം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. എന്നിട്ടാ പറയണത്? വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത് സർവമിതം വിദിത്വാ യോഗി പരം സ്ഥാനമുപേതി ചാത്യം. ഈ പറയുന്നത് ആ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം ചെയ്യുന്നതോ യജ്ഞം ആചരിക്കുന്നതോ ദാനം കൊടുക്കുന്നതോ കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ടോ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. ഭഗവാനെ സേവനം ചെയ്യുന്നത് കൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് എന്തുകൊണ്ട് ലഭിക്കും? ഭഗവത് സേവനം ചെയ്യുന്നത് കൊണ്ട് ലഭിക്കും. നമുക്കിത് ഓരോരോ കാര്യങ്ങൾ എടുത്ത് ചെയ്യേണ്ട, വേദപഠനം ചെയ്യേണ്ട, യജ്ഞാചരണം ചെയ്യേണ്ട, ദാനം ചെയ്യേണ്ട, കാമ്യകർമ്മങ്ങൾ ചെയ്യേണ്ട. ഇതിന് പകരം എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ സേവനം ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ എന്താ പറഞ്ഞത്? ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾക്ക് സനാതനമായ പരമധാമത്തിൽ എത്താനും സാധിക്കും. അപ്പോ നമ്മൾ ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ വേദപഠനം ചെയ്യുന്നതും യജ്ഞാചരണം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കുകയും ചെയ്യും. അവസാനം നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. എന്ത് മാത്രം മതി? ഭഗവത് സേവനം മാത്രം ചെയ്താൽ മതി. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. അപ്പൊ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെയും കർക്കശ വ്രതങ്ങളെയും നമുക്ക് ഒറ്റയടിക്ക് തന്നെ എന്ത് സാധിക്കും? പിന്നിട്ട് കളയാൻ സാധിക്കും. ഇതാണ് എന്തിന്റെ പ്രത്യേകത? കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ മനോഹാരിത എന്ന് പറയാം. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിനുള്ള അവസരമായി. അപ്പൊ നമ്മള് എത്രത്തോളം ഒരു ഭക്തനുമായിട്ട് സഹവസിച്ചു പോകുന്നു അത്രത്തോളം നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങള്, നാമ രൂപ ലീലകള് ഇതിനെ കുറിച്ചെല്ലാം അറിയാനും തെറ്റിദ്ധാരണകളെല്ലാം ഒഴിഞ്ഞു മാറാനും സാധിക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം ഭഗവാന് സേവന കർമ്മം ചെയ്യുന്നുണ്ടോ അപ്പൊ നമുക്ക് കൃഷ്ണനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നു. കൃഷ്ണന്റെ പ്രവർത്തികള്, ലീലകള്, അതായത് നാമരൂപ ഗുണ ലീലകളെ കുറിച്ചും ഭഗവാനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളും എല്ലാം നമ്മൾ ഒഴിഞ്ഞു മാറാൻ എന്തുകൊണ്ട് സാധിക്കും? ഭക്തന്മാരുമായിട്ടുള്ള സഹവാസം കൊണ്ടും ഭക്തിയുടെ സേവനം കൊണ്ടും സാധിക്കും നമുക്ക്. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തനെ പഠനത്തിൽ തികച്ചും മനസ്സുറപ്പിക്കാൻ സാധിക്കും. അപ്പൊ ഇതൊക്കെ ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ ഭക്തന് എന്ത് സാധിക്കും? തികച്ചും ഭഗവാനിൽ മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അങ്ങനെ നമുക്ക് ഭഗവത്ഗീത പഠിക്കാനായിട്ട് ആനന്ദം വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് അനുഭവപ്പെടും?
കൃഷ്ണാവബോധം, കൃഷ്ണനെ കുറിച്ചുള്ള ഒരു അവബോധം നമുക്ക് എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമഭാവം ഉളവാകും. അപ്പൊ അതിന്റെ ഉച്ചകോടിയിൽ നമുക്ക് എന്തുണ്ടാവും? ഭഗവാനോടുള്ള പ്രേമഭാവത്തിലേക്ക് നമ്മൾ, ആ പരമമായ പ്രേമഭാവത്തിൽ നമ്മൾ ഉളവാകും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അപ്പൊ ഒരു ഭക്തന് ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത് എപ്പോഴാണ്? ആ ഭക്തനില് പരമപ്രേമഭാവം ഉളവാകുമ്പോ, പ്രേമഭാവം ഉണ്ടാകുമ്പോഴാണ് ഒരു ഭക്തന് ഗോലോക വൃന്ദാവനം എന്ന ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പൊ ഏറ്റവും ആനന്ദം കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്, ഗോലോക വൃന്ദാവനം. അപ്പൊ അവിടേക്ക് നമുക്ക് പ്രവേശനം കിട്ടണമെങ്കിൽ നമുക്ക് ഏത് ഭാവം വേണം? പ്രേമഭാവം. പ്രേമഭാവത്തിലാണെങ്കിലാണ് നമുക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം കിട്ടുന്നത്. ഈ ഗോപീചന്ദനത്തെ കുറിച്ചും കൂടി പറയാം. ഗോപീചന്ദനം എന്ന് പറഞ്ഞാല് ദ്വാരകയിലൊരു മണ്ണാണ്, അല്ലെങ്കിൽ വൃന്ദാവനത്തിലൊരു മണ്ണാണ്. ഭഗവാൻ ചവിട്ടി നടന്ന അവിടുത്തെ മണ്ണാണ് എന്ത്? ഗോപീചന്ദനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. അപ്പൊ അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? ഗോപീചന്ദനം നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന ആൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ ഗോപീചന്ദനന്റെ മഹാത്മ്യം കേട്ട് കഴിഞ്ഞാല് എല്ലാ തരത്തിലുള്ള കർമ്മബന്ധനങ്ങളിൽ നിന്നും നമുക്ക് മുക്തനാകാനായിട്ട് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. അപ്പൊ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാല് ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലമാണ് ലഭിക്കുന്നത്. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ഗർഗസംഹിത 6:15 പറയുന്നതാണ് ഇതൊക്കെ. ഗോപീചന്ദനത്തിന്റെ പ്രത്യേകതകള്. ഗോപീചന്ദനത്തിന്റെ ഗുണങ്ങൾ എന്താണ്? അപ്പൊ ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ പ്രത്യേകത, നമ്മളെ പുണ്യപാപ കർമ്മങ്ങളെല്ലാം ഇല്ലാതാകും അല്ലെ? അപ്പൊ ഗംഗാ നദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും. പിന്നെ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവാന്റെ ധാമത്തിലേക്കായിരിക്കും തിരിച്ചു പോകുന്നത്. ഭഗവാന്റെ ധാമത്തിലേക്കായിരിക്കും തിരിച്ചു പോകുന്നത്. എല്ലാവർക്കും ധരിക്കാൻ സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്നതിന് പ്രത്യേകിച്ച് നിയമങ്ങളെല്ലാം എല്ലാവർക്കും ധരിക്കാം. അപ്പൊ ഗോപീചന്ദനം ധരിക്കുന്നവരുടെ അടുത്തേക്ക് യമരാജൻ വരില്ല. ഇത് ഗർഗസംഹിതയിൽ പറഞ്ഞിരിക്കുന്നതാണ് ഇതിന്റെ പ്രത്യേകതകൾ. യമരാജൻ വരില്ല എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? ഹരേ കൃഷ്ണ. ഗോപീചന്ദനം ധരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാല് യമരാജൻ വരില്ല എന്ന് വെച്ചാൽ എന്താണ്? യമരാജൻ എപ്പോഴാ വരാ? മരണം ഉണ്ടാവില്ല പറയുന്നത് ഭഗവാന്റെ എന്ത്? ഭഗവാന്റെ ദൂതന്മാര് വരും. ഭഗവാന്റെ ദൂതന്മാര് വരും. അതെ, നമ്മള് യമരാജൻ കൊണ്ടുപോയി എവിടേക്കാണ്? യമലോകത്തേക്കാ കൊണ്ടുപോകും അല്ലെ? അപ്പൊ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ഭഗവാന്റെ പാദാണ് അത് ശരിക്കും. ഈ ഗോപീചന്ദനം എന്ന് പറയുന്നത് ഭഗവാന്റെ പാദാണ്. ഭഗവാന്റെ പാദവും തുളസിയാണ് അതിന്റെ അടിയിൽ എന്ത് വെച്ചിരിക്കുന്നത്? തുളസിയുടെ ലീഫാണ് വരയ്ക്കുന്നത്. ഭഗവാന്റെ പാദത്തിന്റെ അടിയിലാണ് ആരുടെ സ്ഥാനം? എപ്പോഴും തുളസി മഹാറാണിയുടെ സ്ഥാനം. അപ്പൊ ഇത് നമ്മള് ധരിച്ചു കഴിഞ്ഞാല് പിന്നെ ആർക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല നമ്മളെ അടുത്തേക്ക്? ദൂതന്മാരായിരിക്കും വരുന്നത്. നമുക്ക് എവിടേക്കാ പോകാൻ? ഭഗവാൻ